നമസ്കാരം, ഞാൻ ബൈജു എൻ നായർ. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ബൈക്കാണ് നമ്മൾ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്കെല്ലാം വളരെ ഇഷ്ടമുള്ള ബജാജ് ഡോമിനാറിൻ്റെ 400cc ബൈക്കിൻ്റെ ഏറ്റവും പുതിയ വേരിയൻറ്റ്, അതായത് BS6 വേരിയൻ്റാണിത്. BS6 വേരിയൻറ്റ് വന്നിട്ടും കുറച്ചു കാലമായി. പക്ഷേ ഈ വാഹനം അതുപോലെയുള്ള വിൽപ്പനയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രോഗ്രാമിൽ ഇത് കൊണ്ടുവരാം എന്ന് തീരുമാനിച്ചത്. എന്ന് തന്നെയുമല്ല, നമ്മുടെ വീഡിയോ എഡിറ്റർ അഖിൽ വാങ്ങിച്ച വാഹനമാണിത്. അഖിൽ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതേ ഉള്ളൂ. അപ്പോൾ അന്വേഷിച്ച് പോകേണ്ടി വന്നില്ല. ഓടിക്കാൻ നമ്മുടെ കയ്യിൽ തന്നെ വാഹനം കിട്ടുകയാണ് ഉണ്ടായത്. എന്താണ് ഏറ്റവും പുതിയ BS6 മോഡലിൻ്റെ പ്രത്യേകത എന്നാണ് നമ്മൾ നോക്കുന്നത്. വളരെ ചെറിയ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മാറ്റങ്ങളാണ് പുതിയ ഡോമിനാറിൽ വന്നിരിക്കുന്നത്. ബജാജിൻ്റെ ബൈക്ക് വിപ്ലവം ആരംഭിച്ചിട്ട് വർഷങ്ങളായി. അതായത് ആദ്യകാലത്ത് 100cc ബൈക്കുകൾ വന്നപ്പോൾ കാവസാക്കിയുമായിട്ട് ചേർന്നാണ് ബജാജ് ഇന്ത്യയിൽ ബൈക്കുകൾ നിർമ്മിച്ചു തുടങ്ങിയത്. കാവസാക്കി ബജാജ് KB100 എന്ന മോഡലാണ് ആദ്യമായിട്ട് വന്നത്. അക്കാലത്ത് ഹീറോ ഹോണ്ട CD100, യമഹ RX100 തുടങ്ങിയ വാഹനങ്ങളുമായിട്ട് പടവെട്ടി KB100 അതിൻ്റെതായ ഒരു സ്ഥാനം കണ്ടെത്തുകയുണ്ടായി. അന്ന് തൊട്ട് ബജാജ് ഇന്ത്യയിലെ ബൈക്കുകളുടെ മേഖലയിൽ വളരെ പ്രോമിനൻ്റ് ആയ ഒരു സ്ഥാനം കൈയാളിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് തന്നെയുമല്ല, ഇതിനിടയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഏറ്റെടുക്കൽ കൂടി ബജാജ് നടത്തി. അത് ഓസ്ട്രിയൻ കമ്പനിയായ KTM ആണ്. KTMൻ്റെ ബൈക്കുകൾ ഇന്ത്യയിൽ എത്തിക്കുകയും കൂടാതെ ആ കമ്പനിയിൽ വലിയൊരു ഓഹരി പങ്കാളിത്തം നേടുകയും ചെയ്തു ബജാജ്. അങ്ങനെ ഇപ്പോൾ സാങ്കേതികമായിട്ടും ബജാജിൻ്റെ ബൈക്കുകൾ വളരെ മുന്നിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ബൈക്കിൻ്റെ കാര്യം, ഡോമിനാർ 400ൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും KTMുമായിട്ടാണ് നമുക്ക് പ്രധാനമായിട്ടും കമ്പയർ ചെയ്യേണ്ടത്. കാരണം KTM 390ൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ എഞ്ചിൻ തന്നെയാണ് ബജാജ് ഡോമിനാർ 400ൽ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ കുറെ കൂടി ഒരു സ്പോർട്ടിയായ വാഹനമാണ് KTM എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വാഹനത്തെ നമ്മൾ അങ്ങനെ അല്ല കാണേണ്ടത്. ഇത് കുറെ കൂടി പക്വതയോടുകൂടി ഓടിച്ചു നടക്കാവുന്ന ഒരു വാഹനമാണ് ബജാജ് ഡോമിനാർ 400 എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഈ വാഹനത്തിന്റെ ടെസ്റ്റ് റൈഡിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഡോമിനാർ 400നെ ഒന്ന് അടുത്ത് കാണാം. മനോഹരമായ ഹെഡ്ലാമ്പാണ് ഡോമിനാറിന് ബജാജ് കൊടുത്തിരിക്കുന്നത്. LED ഹെഡ്ലാമ്പാണ്. ഈ കാണുന്നത് ഡേ ടൈം റണ്ണിംഗ് ലാമ്പാണ്. അതും LED ആണ്. അത് മനോഹരമാണ്. വളരെ ഷാർപ്പാണ് മുൻഭാഗം. അത് ഈ ഹെഡ്ലാമ്പിൻ്റെ ഈ ഒരു ഡിസൈൻ രീതി കൊണ്ടാണ് എന്ന് തോന്നുന്നു. അതുപോലെ ഫ്രണ്ട് ബമ്പർ കാണുകയാണെങ്കിലും ഒരു ഡ്യുവൽ ടോണാണ് കൊടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിന് ബ്ലാക്കും ഈ കാണുന്ന ഗ്രീനും നിറങ്ങളാണ് ആകെ ഉള്ളത്. 2 നിറങ്ങളിലെ ഈ വാഹനം ലഭ്യമാവുകയുള്ളൂ. അതിൽ ആ ഗ്രീൻ നിറമാണ് ഇവിടെ ഒരു മനോഹരമായ ഡിസൈൻ എലമെൻ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. മനോഹരമായ അലോയിലാണ്. അതും ഡ്യുവൽ ടോണാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ KTM ഡ്യൂക്ക് 390ൽ കണ്ടിരിക്കുന്ന അതേ അപ്സൈഡ് ഡൗൺ ഫോർക്ക് തന്നെയാണ് ആ കൊടുത്തിരിക്കുന്നത്. 200 മില്ലിമീറ്ററാണ് ഈ ഒരു ഫ്രണ്ട് ഫോർക്കിൻ്റെ ട്രാവൽ പറയാവുന്നത്. സീറ്റ് ഹൈറ്റ് 800 മില്ലിമീറ്ററാണ്. അതുപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് 220 മില്ലിമീറ്റർ. 194 കിലോയാണ് ഈ വാഹനത്തിൻ്റെ ഭാരം. ഇനി ടാങ്കിലേക്ക് പോവുകയാണെങ്കിലും നന്നായി കാല് ചേർത്ത് വെച്ചിരിക്കാവുന്ന രീതിയിലാണ് ഈ ഒരു കട്ടിങ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ കൊടുത്തിരിക്കുന്ന ഈ ഒരു എലമെന്റ് ഇപ്പോൾ ഏറ്റവും പുതിയ BS6 മോഡലിലാണ് വന്നിരിക്കുന്നത്. മീറ്റർ ക്ലസ്റ്ററിലേക്ക് പോവുകയാണെങ്കിൽ പ്രധാനമായിട്ടും മീറ്റർ ക്ലസ്റ്ററിൽ കാണാവുന്നത് ഈ കാണുന്നത് സൈഡ് സ്റ്റാൻഡ് തുറന്നിരിക്കുന്നു, അത് ഓപ്പണായിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. കൂടാതെ ആവറേജ് ഫ്യൂവൽ കൺസംഷൻ കാണിക്കുന്നുണ്ട്. RPM മീറ്റർ ഇവിടെ കാണാം. അതുപോലെ സ്പീഡോ മീറ്റർ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഫ്യൂവൽ ഗേജും ഈ മീറ്ററിലാണ്. അതിൻ്റെ താഴെയായിട്ടുള്ള വാർണിംഗ് ലൈറ്റുകളൊക്കെയാണ് താഴെ കാണുന്നത്. എന്നാൽ ഇവിടെയും ഒരു ചെറിയ സ്ക്രീൻ കൊടുത്തിരിക്കുന്നു. അതിൽ കാണാവുന്നത് ടൈമുണ്ട്. അതുപോലെ തന്നെ ട്രിപ്പ് മീറ്റർ കൊടുത്തിരിക്കുന്നു. ഗിയർ സെലക്ടർ കൊടുത്തിരിക്കുന്നു. അത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ചെറിയ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അതേതായാലും വളരെ യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ്. ഈ വാഹനത്തെ നമുക്ക് പെടുത്താവുന്നത് പ്രീമിയം ക്രൂയിസർ എന്നുള്ള ആ ഒരു സെഗ്മെന്റിലാണ്. ആ സെഗ്മെന്റിന് ചേരുന്ന രീതിയിൽ വളരെ വിടർന്ന ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് ഓടിക്കാവുന്ന രീതിയിലുള്ള സീറ്റിംഗ് പൊസിഷനും കൊടുത്തിരിക്കുന്നു. ഈ കാണുന്ന ഈ ഒരു കർവൊക്കെ സുഖകരമായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ പില്ലിയൺ സീറ്റിൽ ഇവിടെ ഇപ്പോൾ ഈ കാണുന്ന D എന്നൊരു ബാഡ്ജിങ് വന്നിട്ടുണ്ട്. അതും ഏറ്റവും പുതിയ BS6 മോഡലിലാണ് വന്നിരിക്കുന്നത്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ, പിൻഭാഗമെന്നല്ല, ഈ വാഹനത്തിൻ്റെ മൊത്തത്തിൽ നമ്മളെ ഓർപ്പിക്കുന്നത് ഡുക്കാറ്റി ഡയവലിൻ്റെ ഒരു ഡിസൈനെയാണ്. പിൻഭാഗത്തെ ടെയിൽ ലാമ്പ് കാണുമ്പോൾ അത് കുറെ കൂടി നമുക്ക് ആ തോന്നൽ കൂടുതൽ ശക്തമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ കൊടുത്തിരിക്കുന്നത് 400 എന്ന ബാഡ്ജിങ് ആണ്. അതുപോലെ വളരെ ഫാറ്റായിട്ടുള്ള ടയേഴ്സാണ് പിൻഭാഗത്ത് നമുക്ക് കാണാവുന്നത്.
പിൻ ടയർ 150/60/17 ഇഞ്ചും മുൻഭാഗത്ത് കൊടുത്തിരിക്കുന്നത് 110/60/21 അതുപോലെ പിൻഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്ന മോണോഷോക്ക് സസ്പെൻഷനാണ് വിത്ത് ലിങ്കേജ് ആണ്. 180 mm ആണ് അതിൻ്റെ ട്രാവൽ പറയുന്നത്. മനോഹരമായിട്ടാണ് എഞ്ചിൻ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. 373 cc 40 bhp എഞ്ചിനാണത്. അതൊട്ടും തന്നെ മുഴച്ചു നിൽക്കാത്ത രീതിയിൽ മനോഹരമായിട്ടാണ് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വളരെ ചെറിയ ഒരു ക്രാഷ് ഗാർഡ് കാണാം. അതും ഈ പറഞ്ഞ പോലെ പുറത്തേക്ക് മുഴച്ചു നിൽക്കാത്ത രീതിയിൽ മനോഹരമായിട്ടാണ് അതും ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഈ ഒരു 400 cc വാഹനത്തിൻ്റെ ഒരു വലിയ വലിപ്പമൊന്നുമില്ലാതെ വളരെ സ്ലീക്കായിട്ട് ഒതുങ്ങിയ രീതിയിലാണ് ഈ വാഹനം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൻ്റെ സീറ്റിംഗ് പൊസിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ സുഖപ്രദമായി ഓടിച്ചു പോകുന്ന രീതിയിൽ വളരെ ലൈറ്റായിട്ട് കൺട്രോൾ ചെയ്യാവുന്ന രീതിയിലാണ്. ഒരു 400 cc എഞ്ചിൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ആ ഒരു പവറിൻ്റെ തിരതള്ളലല്ല, കുറച്ചുകൂടി പക്വതയോടുകൂടി ഓടിച്ചു പോകുന്ന രീതിയിലാണ് മൊത്തത്തിൽ ഈ വാഹനത്തിൻ്റെ ഡൈനാമിക്സ് ബജാജ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കൊന്ന് ഡോമിനാർ 400 സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഏറ്റവും പുതിയ BS6 എമിഷൻ നോംസ് ഉള്ള എഞ്ചിൻ വന്നപ്പോഴും സൗണ്ടിനൊന്നും മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഈ സൗണ്ട് ബജാജ് കൈവരിക്കാൻ വേണ്ടി വളരെ കാര്യമായ രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സൈഡിൽ ഒരു സൈഡിലായിട്ട് ഡ്യുവൽ എക്സോസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഡോമിനാറിൻ്റെ എഞ്ചിൻ വളരെ റിഫൈൻഡ് ആണ്. പക്ഷേ എനിക്ക് തോന്നിയ ഒരേ ഒരു കാര്യം, ഒരല്പം സ്പീഡ് കൂടി കഴിയുമ്പോൾ, അതായത് ഒരു 80 ഒക്കെ എത്തുമ്പോൾ വൈബ്രേഷൻ അനുഭവപ്പെടുന്നുണ്ട് ഹാൻഡിലിൽ എന്നുള്ള കാര്യമാണ്. അല്ലെങ്കിൽ വളരെ സ്മൂത്താണ്. 8650 RPM മാക്സിമം പവർ ലഭിക്കുന്നത്. അതുപോലെ തന്നെ 35 Nm മാക്സിമം ടോർക്ക്. അത് 7000 RPM ലഭിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ സെഗ്മെൻറ്റിലെ വാഹനങ്ങളിലെ ഏറ്റവും ടോർക്കി ആയിട്ടുള്ള ഒരു വാഹനമാണ് ഇതെന്ന് കാണാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ KTM 390യുടെ അതേ എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ ട്യൂണിങ്ങിൽ കാര്യമായ വ്യത്യാസമുണ്ട്. കാര്യമായ വ്യത്യാസം എന്ന് പറഞ്ഞാൽ 390 ഓടിച്ചിട്ടുള്ളവർക്കറിയാം, അതിൻ്റെ പവർ എന്ന് പറയുന്നത് അങ്ങനെ തിരതള്ളി വരികയാണ് അങ്ങനെ ഓടിച്ചു തുടങ്ങുമ്പോഴെന്നുള്ളതാണ്. പക്ഷേ ഇതങ്ങനെയല്ല. ഇതൊരു 3000 RPM വരെയൊക്കെ വളരെ ശാന്തനായി നിന്നിട്ട് പിന്നെയാണ് ആ പവർ കയറി വരുന്നത്. വളരെ ലീനിയർ ആയിട്ടുള്ളൊരു പവർ ഡെലിവറിയാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പക്വതയുള്ള വാഹനമാണിത് എന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്. അപ്പോൾ ആ ഒരു പവർ നമ്മുടെ വിരൽത്തുമ്പിൽ വെച്ചുകൊണ്ട് കുറച്ച് പതുക്കെയൊക്കെ ഓടിച്ചു പോകാൻ ഭയങ്കര രസകരമായ ഒരു അനുഭവമാണ്. എന്നാൽ ഹൈവേകളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ലീനിയർ ആയിട്ടുള്ള ആ ഒരു പവർ ഡെലിവറി അനുഭവിച്ചുകൊണ്ട് ഓടിക്കാൻ സാധിക്കും. പക്ഷേ 80 കിലോമീറ്റർ കഴിയുമ്പോൾ ഈ ഒരു വൈബ്രേഷൻ തീർച്ചയായിട്ടും നമുക്ക് ഹാൻഡിൽ അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ ഡ്യുവൽ ചാനൽ ABS ആണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്രേക്കിംഗ് ഒക്കെ പക്കയാണ്. എന്നാൽ ഹിമാലയനിലും മറ്റും ഉള്ളതുപോലെ ABS നമുക്ക് ഓഫ് ചെയ്യാൻ കഴിയില്ല. ഓഫ് റോഡിലും മറ്റും പലരും ABS ഓഫ് ചെയ്താണ് ഓടിക്കാറുള്ളത്. അത് ഡോമിനാർ 400ൽ സാധിക്കില്ല. ഞാനിപ്പോൾ ഈ ഓടിച്ചുകൊണ്ടിരിക്കുന്ന പോലെ 40 കിലോമീറ്റർ വേഗതയിൽ ഈ ഹൈവേയിൽ ഇങ്ങനെ പടപട ശബ്ദവും കേൾപ്പിച്ച് ഓടിച്ചു പോകാൻ വളരെ രസകരമായ അനുഭവമാണ്. 182 കിലോഗ്രാം ഭാരമുള്ള വാഹനമായതുകൊണ്ട് തന്നെ സ്റ്റെബിലിറ്റി നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ റൈഡിംഗ് പൊസിഷൻ എന്ന് പറയുന്നത് അങ്ങേയറ്റം സുന്ദരമാണ്. എനിക്ക് ഈ ഒരു റൈഡിംഗ് പൊസിഷൻ കമ്പയർ ചെയ്യാൻ തോന്നുന്നത് ഏറ്റവും പുതിയ ഹൈനസുമായിട്ടാണ്, ഹോണ്ടയുടെ ഹൈനസുമായിട്ടാണ്. ഹൈനസും അതുപോലെ പുതിയ എൻഫീൽഡ് മെറ്റിയോറും ഒക്കെ ആ ഡ്രൈവിംഗ് പൊസിഷൻ്റെ കാര്യത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന വാഹനങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഡ്രൈവിംഗ് പൊസിഷൻ ഇഷ്ടപ്പെടുന്നവരെ ഈ വാഹനം തൃപ്തിപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഡോമിനാറിൻ്റെ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, ഇത് നമ്മൾ ലണ്ടനിലേക്കൊക്കെ ഓടിച്ചു പോയതുപോലെ ഒരു യുവതി ഇന്ത്യയിൽ നിന്ന് ഈ വാഹനം ഓടിച്ച് ഓസ്ട്രേലിയയിലേക്ക് പോയി എന്നുള്ളതാണ്. ഓസ്ട്രേലിയയിലേക്ക് ഓടിച്ചു പോകാൻ പറ്റില്ല എന്നുള്ള സത്യമാണ്. കാരണം ഓസ്ട്രേലിയ ഒരു ഐലൻഡാണ്. പക്ഷെ അവർ ഓടിച്ചു പോയത് ഇന്ത്യയിൽ നിന്ന് മ്യാൻമാർ, തായ്ലൻഡ്, സിംഗപ്പൂർ, മലേഷ്യ, സിംഗപ്പൂർ, അവിടെ നിന്ന് ഇന്തോനേഷ്യൻ ഐലൻഡിലെത്തി. അവിടെ നിന്ന് പിന്നീട് ഷിപ്പിലോ പറന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു ഏതായാലും ഓസ്ട്രേലിയയിലെത്തി. ഏതായാലും 25,000 കിലോമീറ്ററാണ് അവരെന്ന് ഓടിച്ചത്. 10
രാജ്യങ്ങൾ കടന്ന് ഓടിച്ചു പോയി. അങ്ങനെ ഇവനൊരു ഇൻ്റർനാഷണൽ ഓടിയ ഒരു വാഹനമാണ് എന്ന് പറയാം. തീർച്ചയായിട്ടും വളരെ റിലയബിളായ ഒരു വാഹനമാണെങ്കിൽ മാത്രമേ അത്രയും ദൂരം ഓടിച്ചു പോകാൻ പറ്റുള്ളൂ. അതായത് ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഇത്രയും ദൂരം ഓടിച്ചു പോയെന്ന് പറയുമ്പോൾ എത്രത്തോളം റിലയബിളാണ്, എത്രത്തോളം വിശ്വസിക്കാവുന്ന ഒരു വാഹനമാണ് ഡോമിനാർ 400 എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്. 2.5 ലക്ഷം രൂപയാണ് ഈ വാഹനത്തിൻ്റെ ഓൺ റോഡ് വില, കൊച്ചിയിലെ ഓൺ റോഡ് വില. മറ്റ് വാഹനങ്ങളുമായിട്ട്, ഈ സെഗ്മെൻറ്റിലെ മറ്റ് വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട യുണീക്ക് സെല്ലിംഗ് പോയിന്റ് എന്ന് പറയുന്നതും ഈ വില തന്നെയാണ്. ഇപ്പോൾ ഡ്യൂക്ക് പോലുള്ള വാഹനങ്ങൾ നോക്കുകയാണെങ്കിൽ 3 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് വില പോകും. ഏതാണ്ട് അതേ സൗകര്യങ്ങളും അതേ ഫീച്ചേഴ്സും എല്ലാമുള്ള, അതേ എഞ്ചിനുമുള്ള ഈ വാഹനത്തെ സംബന്ധിച്ച് അതിനേക്കാളും വളരെ വില കുറവാണെന്നുള്ളതാണ് പ്രത്യേകത. അതൊരു ഇന്ത്യൻ വാഹനമായതുകൊണ്ടായിരിക്കാം അങ്ങനെ വിൽക്കാൻ ബജാജിന് സാധിക്കുന്നത്. എന്തായാലും വളരെ റിഫൈൻഡായ എഞ്ചിനും അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും, അതുപോലെ തന്നെ വളരെ ലീനിയർ ആയിട്ടുള്ള പവർ ഡെലിവറിയും, ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന വളരെ സുഖപ്രദമായ സീറ്റിംഗ് പൊസിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഈ വാഹനത്തിലുണ്ട്. അപ്പോൾ കുറച്ച് എഞ്ചിൻ പവർ കൂടിയൊരു വാഹനം ഓടിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാവുന്ന ഒരു വാഹനമാണ് ബജാജ് ഡോമിനാർ 400. അതിൻ്റെ BS6 എമിഷൻ നോംസ് മീറ്റ് ചെയ്യുന്ന ഈ വാഹനം തീർച്ചയായിട്ടും ഒരു നല്ല ബൈ ആണെന്നുള്ള ഒരു സംശയമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വാഹന വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.